ആ 23 നേതാക്കളുടെ കത്തെഴുത്തുകൊണ്ട് കോൺഗ്രസിൽ എന്തു മാറ്റമുണ്ടായി എന്ന് ചോദിച്ചാൽ ഒന്നും ഉണ്ടായില്ല. കോൺഗ്രസ് പ്രസിഡന്റിന് വേദനയുണ്ടായി, രാഹുൽ ഗാന്ധിക്ക് വേദനയുണ്ടായി, അവരെ ആദരപൂർവ്വം പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം നേതാക്കൾക്ക് വേദനയുണ്ടായി. അങ്ങനെ ആ വേദന ഉള്ളിൽ കടിച്ചു പിടിച്ചാണെങ്കിലും ഇനിയും 6 മാസത്തേക്ക് കൂടി താൻ തന്നെ തുടരാമെന്ന് സോണിയാഗാന്ധി നിശ്ചയിക്കുന്നു. അല്ലെങ്കിൽ സോണിയാഗാന്ധി ഇനിയൊരു പ്രസിഡന്റ് ഉണ്ടാകുന്നതുവരെ തുടരണം എന്ന് പ്രവർത്തക സമിതിയിലെ 52 അംഗങ്ങളിൽ ബഹുഭൂരിപക്ഷവും ഒറ്റ സ്വരത്തിൽ പറഞ്ഞു വയ്ക്കുന്നു. അവിടെയാണ് കോൺഗ്രസ് പിന്നെയും പിന്നെയും താഴേക്ക് പതിക്കുന്നു എന്ന് പറയേണ്ടി വരുന്നത്. സോണിയാഗാന്ധി കോൺഗ്രസിനെ നയിക്കാൻ പ്രാപ്തയായ ഒരാളല്ല എന്നുള്ളത് കൊണ്ടല്ല, സോണിയാഗാന്ധി കോൺഗ്രസിനെ ഏറ്റവും നന്നായി തന്നെ നയിച്ചിരുന്നയാൾ തന്നെയാണ്. സ്ഥാനമാനങ്ങളിൽ അധികം ആശ വയ്ക്കാതെ തനിക്ക് കിട്ടിയ പ്രധാനമന്ത്രി പദം പോലും സ്നേഹപൂർവ്വം നിരസിച്ച സോണിയാഗാന്ധി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എണ്ണം പറഞ്ഞ വ്യക്തിത്വത്തിനുടമ തന്നെയാണ്. നമ്മുടെ നാട്ടുകാരിയല്ലാതിരുന്നിട്ട് കൂടി, ഈ നാടിൻ്റെ മരുമകളായി വന്നയാളായിട്ട് കൂടി, ശരിക്കും അധികാരത്തിനോടോ പദവികളോടോ ഏതെങ്കിലും തരത്തിലുള്ള ആർത്തി കാട്ടാൻ അവർ താല്പര്യം കാട്ടിയിരുന്നില്ല. അതേ അവസരത്തിൽ തന്നെ ഈ നാടിനോടുള്ള കൂറ് അവരുടെ ഇടപെടലുകളിലെല്ലാം വളരെ കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തുകയും ചെയ്തയാളാണ്. അങ്ങനെ ഒരു കോൺഗ്രസ് അധ്യക്ഷ തുടരുന്നത് കോൺഗ്രസിന് നല്ലത് തന്നെയെന്ന് ചിന്തിക്കാനുള്ള സമയമല്ല ഇത് എന്നുള്ളതാണ് പ്രധാനം. അതാണ് ആ 23 പേരുടെ കത്തിലും ഉണ്ടായിരുന്നത്. സോണിയാഗാന്ധി ആരോഗ്യ പ്രശ്നങ്ങളാൽ വലയുകയാണ്. അതുകൊണ്ടാണല്ലോ നേരത്തെ സ്ഥാനമൊഴിഞ്ഞ് രാഹുൽ ഗാന്ധിയെ ആ ചുമതല ഏൽപ്പിച്ചത്. പിന്നീട് താൽക്കാലികമായി പകരക്കാരനെ കണ്ടെത്താനാകാതെ വന്നപ്പോൾ അവർ ആ സ്ഥാനം ഏറ്റെടുത്തു, മനസ്സില്ല മനസ്സോടെ. അങ്ങനെ തന്നെയായിരുന്നു കോൺഗ്രസിൽ നെഹ്റു കുടുംബത്തിനെതിരെ ഒരു എതിർശബ്ദം ഉയരരുത് എന്നുള്ള ചിന്തയിൽ നിന്നാണ്, അങ്ങനെ ഉണ്ടാകില്ല എന്ന പ്രതീക്ഷയിൽ നിന്നാണ് ആ കത്ത് വേദനിപ്പിച്ചുവെന്ന് സോണിയാഗാന്ധിക്കും അവരെ അനുകൂലിക്കുന്നവർക്കുമൊക്കെ പറയേണ്ടി വന്നത്. ഇത് കോൺഗ്രസിൽ ഉണ്ടാകുന്ന ഒരു കൊട്ടാര വിപ്ലവമായി ഇതിനെ കാണേണ്ടതില്ല, അതൊരു വികാരമാണ്. ആ 23 പേർ പ്രതിഫലിപ്പിച്ചത് രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന കോൺഗ്രസ് പ്രവർത്തകരുടെ, സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കളിയാക്കുകയാണ് BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ. ഒരു നേതാവിനെ കണ്ടെത്താൻ പോലും സാധിക്കാതെ വരുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ അധപതനത്തിൻ്റെ സൂചനകളെ വിരൽ ചൂണ്ടി. ഒരു പ്രസിഡന്റിനെ കണ്ടെത്താൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്ന ചോദ്യം ന്യായമല്ലേ? മുഖ്യമന്ത്രി പിണറായി വിജയൻ അവിശ്വാസ പ്രമേയത്തിനിടയിൽ പോലും കോൺഗ്രസിനെ മോശമാക്കാൻ ആ ചോദ്യം ഉന്നയിച്ചു. നിങ്ങൾക്കൊരു പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? അതിൻ്റെ പേരിൽ തമ്മിലടിക്കുകയല്ലേ എന്ന് ആ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. നെഹ്റു കുടുംബത്തോടുള്ള ആരാധന ഒരു വശത്ത് നിലനിൽക്കുമ്പോൾ തന്നെ ഞങ്ങളില്ലേ എന്ന് പറയുന്നവരെ നിങ്ങൾ തന്നെ വേണം എന്ന് നിർബന്ധിച്ച് പറഞ്ഞ് ആ സ്ഥാനത്ത് കൊണ്ടിരുത്താൻ മാത്രം അധപ്പതിച്ചു പോയോ ആ പാർട്ടി? അവർ വരുന്നത് അധപ്പതനമെന്നല്ല ചൂണ്ടിക്കാണിക്കുന്നത്, പാർട്ടിയുടെ അവസ്ഥയാണ്. മറ്റൊരാളെ കണ്ടെത്താൻ കഴിയാത്ത വിധത്തിലുള്ള രാഷ്ട്രീയ അധപ്പതനമുണ്ട് കോൺഗ്രസിന്. അതുകൊണ്ടാണ് ആ 23 പേർ എഴുതിയ കത്ത് പ്രവർത്തക സമിതിയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായത്. ഗുലാം നബി ആസാദിനെയും കപിൽ സിബലിനെയും ശശി തരൂരിനെയും PJ കുര്യനെയും പോലുള്ള നേതാക്കൾ, ഈ നേതാക്കൾ കോൺഗ്രസ് പാർട്ടി രക്ഷപ്പെടണം എന്നുള്ള ചിന്തയുടെ കൂടി അടിസ്ഥാനത്തിലാണ് സോണിയാഗാന്ധിക്ക് പകരം ഒരാളെ കണ്ടെത്തണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചത്. അത് സോണിയാഗാന്ധിക്കെതിരായുള്ള വികാരമല്ല എന്ന് തിരിച്ചറിയാൻ എന്തുകൊണ്ടോ അന്ധമായ നെഹ്റു കുടുംബത്തോടുള്ള ആരാധന മൂലം ചില നേതാക്കൾക്ക് സാധിക്കാതെ വരുന്നു. അങ്ങനെ നെഹ്റു കുടുംബത്തെ മാത്രം ആശ്രയിച്ചല്ല കോൺഗ്രസ് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ള ചിന്ത അവർക്കില്ലാതെ പോകുന്നു. സോണിയാഗാന്ധിയിലും രാഹുൽ ഗാന്ധിയിലും പ്രിയങ്കാ ഗാന്ധിയിലും പൂർണ്ണമായി നിങ്ങൾ വിശ്വസിച്ചുകൊള്ളൂ, അവരെ നേതാക്കളായി അംഗീകരിച്ചുകൊള്ളൂ. പക്ഷേ അപ്പോഴും രാഷ്ട്രീയമായി പാർട്ടിക്ക് ഇച്ഛാശക്തിയുള്ള ഒരു നേതൃത്വം ഉണ്ടാകേണ്ടുന്ന ഒരു ഘട്ടത്തിൽ, അതിന് തങ്ങളില്ല എന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ മറ്റൊരാളെ കണ്ടെത്തേണ്ടുന്ന ഒരു വലിയ ഇടവേള കഴിയുമ്പോഴും, ഒരു വർഷം എന്ന് പറയുന്നത് ഒരു നേതാവിനെ കണ്ടെത്താനുള്ള ആവശ്യത്തിലധികമുള്ള സമയമായി. ഇവിടെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെയൊക്കെ കണ്ടെത്താൻ വൈകിയപ്പോൾ ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കളൊക്കെ പ്രസംഗിച്ച് നടന്നതെന്താ? അയ്യോ, ഒരു നേതാവിനെ കണ്ടെത്താൻ സാധിക്കുന്നില്ല, ഇത് ദേശീയ അധ്യക്ഷനെ ഇതുവരെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഇന്ത്യയിൽ ദീർഘകാലം ഭരണം നടത്തിയ പാർട്ടിക്ക്, ഇന്ത്യയിൽ ഇപ്പോഴും അങ്ങോളം ഇങ്ങോളം വേരോട്ടമുള്ള ഒരു പാർട്ടിക്ക്, അങ്ങനെ വലിയ പാരമ്പര്യമുള്ള ഒരു പാർട്ടിക്ക് ഒരു നേതാവിനെ ഒരു കുടുംബത്തിന് പുറത്തു നിന്ന് കണ്ടെത്താൻ സാധിക്കുന്നില്ല എങ്കിൽ അത്
ആ രാഷ്ട്രീയ പാർട്ടിയുടെ അപജയമാണ്, അധപ്പതനമാണ്. അതിനാ 23 പേർ കുറ്റക്കാർ എന്നുള്ള കുറ്റപത്രം ചാർത്തിക്കൊടുത്തിട്ട് കാര്യമില്ല. അവരാണ് ശരി എന്ന് സാധാരണ കോൺഗ്രസ് പ്രവർത്തകരിൽ ബഹുഭൂരിപക്ഷവും കരുതുന്ന ഘട്ടമാണിത്.